ಆದ್ರೂ ಮಾಡ್ಕೊಳ್ಳು. ഞാൻ അവനെ കൊടുക്കില്ല, എന്നെ കൊന്നാല് ഞാൻ കൊടുക്കില്ലടാ. ഉടമക്കൊക്കരി ഏകാമ്പലാണ് ഒരു ഉമ്മക്ക് വേണ്ടി നിൽക്കുന്നത്. ഉടമക്കൊക്കരി ഉടമക്കൊക്ക് ആ താടി ഇവറ ഇവൻ അമ്മ അവനെ അടുത്ത് വന്നിട്ടുണ്ടമ്മ വേണ്ട കത്തില്ലേ. ഉടമക്കൊക്കരി ഉടമക്കൊക്ക് ചുമ്മാടാനല്ലേ പോണ്. അപ്പൊ അമ്മ അവന്റെ തന്നെ രക്ഷിക്കമ്മ. ഇപ്പൊ വരട്ടെ, ഞാന് അരി പൊടിച്ചിട്ട് വരാട്ടാ. നീ വരണ, നീ വരണോ? സ്വത്തുമണികളെ സ്വത്തുമണികളെ. ഗൈസ് ദേ ഇപ്പോ 9:00 9 മണിക്ക് ഞാൻ എണീറ്റു അല്ലേ. പോസ്റ്റ് ഓഫീസിൽ പോണം, കൊറിയർ അയക്കാനുണ്ട്. എനിക്ക് ഇപ്പോഴേ ഉറക്കം വരുന്നു. അപ്പോ എന്താ ഇനി എന്താ ഇനി എന്താ പറയുമ്പോ നമ്മള് മറ്റേ ഇന്നലെ നന്മാരെ പൂരം കാണാത്ത ആൾക്കാർക്ക് കിട്ടില്ല. ഡേ ഇൻ മൈ ലൈഫ്. ഓക്കേ, അപ്പൊ ഇനി എന്താ പോയി നമ്മളുടെ അരി പൊടിച്ചൊക്കെ തീരാറായി, പെട്ടെന്ന് തീരാറായി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണോണ്ടേ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അരിയൊക്കെ പൊടിച്ചിട്ട് വരാം. അമ്മ പോയി അടിച്ച് പൊടിച്ചിട്ട് വരാം. പിന്നെ ഞാൻ അധികം സംസാരിക്കാണ്ടും ഒന്നും ചെയ്യാണ്ടിരിക്കണം, നോമ്പല്ലേ. ഞാനാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ആശയ അവിടെ കിടന്നോ, കിടന്നോ അവിടെ കിടന്നോ. അയ്യോ അവിടെ കിടന്നോ. പോട്ടിടി ബിസ്കറ്റ് തരാം. വിക്കറ്റ് വേണാ ചുണ്ടിരി. അവന് വേണ്ടി ഇവിടെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു വെച്ചേക്കുന്നാണ്. അയ്യോ അത്ത ബിസ്ക്കറ്റ്. ആ അവന് മാത്രാണോ? അതാ തിരിച്ചു വേണോ? അപ്പു തിരിച്ചു വേണോ? ആ തരാം ശവശേരാനാണ്. ഗൈസ് ഞാനത് പറഞ്ഞത് എന്താ വെച്ചാല് അവന് ഭയങ്കര മടിയാണ് ഗൈസ്. ഇത് കണ്ട പൊടിച്ചു പൊടിച്ചു പൊടിച്ചിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. ഇവന് ലിക്വിഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഇവന് അതുപോലെ തന്നെ ഡ്രൈ ചെയ്തിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. കണ്ട അവനത് കളഞ്ഞു. ഇനി അവൻ കഴിച്ചോളും. എന്റെ പോയി നിന്ന ഈ വീട് മൊത്തം ബിസ്ക്കറ്റും ചോറും റംബൂട്ടാനും മാതളങ്ങയൊക്കെ. ഓക്കേ ഇനി ഞാൻ റെസ്റ്റ് ചെയ്യട്ടെ. മലമ്പഴം വീണ് തെറിച്ചിരിക്കുന്നുണ്ട്. അതിനുള്ളിലേക്ക് വാലടിച്ചിരിക്കട്ടാ. ഇതുണ്ടാ തെറിച്ചിരിക്കാണ് അവിടെ പന പഴുത്ത് പനമ്പഴം വീണിട്ട് വീട്ടിന് ഉള്ളിച്ചിട്ടേ. കോഴിയേ ഡാ കോഴി പിടിക്കാക്കാണ് നീ. അപ്പം കോഴിയാണ് ഗൈസ് ഇവിടുത്തെ.
രാവിലെ എണീറ്റ പാല് ചിക്കൻ മുട്ട എനിക്ക് കഞ്ഞി വെച്ചിരിക്കുകയാണത്. നായ്ക്കല്ല, നമ്മള് കഴിച്ചു, പിന്നെ കുറച്ച് അധികം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ അരി പൊടിച്ചിട്ട് തരാവേ. ഓക്കേ. ചക്കൻ കുട്ടപ്പൻ ഇവിടെ നിക്കണു. അതെ അതെ അതെ. അച്ചാറുകളയക്കാൻ പോവാണ് കേട്ടോ പോസ്റ്റില്. വേഗം വരൂ, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണ്ടേ. മര്യാദക്ക് ഉള്ളി കയറി പോക്കോ, ഞാൻ തൊടാൻ പറ്റാണ്ടിരിക്കും. ശ്വാസം കണ്ടണ്ടായാ. എങ്ങനെ കുട്ടപ്പനെ വിളിക്കണേ? കുട്ടപ്പ കുട്ടപ്പ. ആ കുട്ടപ്പൻ എവിടെ? കുട്ടപ്പ കുട്ടപ്പ. എങ്ങനെ കുട്ടപ്പനെ വിളിക്കുക? കുട്ടപ്പ വിളിക്കേ. അത് കോഴി മുട്ടയിടുന്നു. അപ്പൊ ഗൈസ്, നമ്മള് നോമ്പ് തുറക്കുള്ള ഒരു പരിപാടികളായി ചെയ്തോണ്ടിരിക്കുകയാണ്. സോ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് കായ്പോള ഉണ്ടാക്കുമല്ലോ, അപ്പൊ ആ സംഭവം തന്നെയാണ്. പക്ഷെ ഇത് ഞാൻ ജസ്റ്റ് സ്ക്രാമ്പിൾ ചെയ്തു. എനിക്ക് എങ്ങനെ കായ്പോള എങ്ങനെ ഇങ്ങനെ ഓംലേറ്റിലുള്ള ആ പരിപാടി എനിക്ക് ഇഷ്ടമല്ല. സോ ഐ സ്ക്രാമ്പിൾ. അപ്പൊ ഒരു ടു ബനാനാസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കണം. ആൻഡ് ഓൾസോ ഒരു ഏലക്കായും അല്ലേ. ഷുഗർ വേണമെങ്കിൽ ഇടാം. ആൻഡ് ഇഫ് യുവർ ഗീ റൈസ് റെഡിയാണ്. ഗീ റൈസ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഗീ റൈസ് ആട്ടോ. നമ്മള് പിന്നെ അതെ നെയ് മുളിച്ചെ, അതവിടെ ഓയില് വാങ്ങിക്കാറ് പോലും ഇല്ല. സോ എനിവേസ് നമ്മൾക്ക് ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മള് കുറച്ച് വാട്ടർമെലൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പാല്, കുറച്ച് സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് തരിക്കഞ്ഞി. നമ്മള് ഈ അടുത്ത ഓയിൽ ഫുഡേ സമൂസ അങ്ങനത്തെ ഒരു സാധനം ഇല്ല കേട്ടോ. ബിക്കോസ് അതൊക്കെ ഭയങ്കര എന്താ പറയാ, അത്ര നല്ലൊന്നല്ല കഴിക്കണേ. തരിക്കഞ്ഞി ഇങ്ങനത്തെ ഐറ്റംസ് കുറച്ച് നമ്മളോട്, അങ്ങനെ ഐറ്റംസ് കുറച്ച് അധികം വെറുപ്പ്. ചോറിന് മാത്രം എനിക്ക് വേണം, വേണ്ടതൊക്കെ. റൈസിൻസോ? ലൈസിൻസോ? അതിട്ട് കണ്ടില്ലേ ചോറ് നിറയെ. അതാണ് ഇട്ടോ? നിറയെ മുന്തിരി മുന്തിരിച്ചോറ്. നമ്മള് ബോക്സ് ആ മറ്റേ നിങ്ങൾ എല്ലാരും വാങ്ങിക്കുന്നത് തന്നെ അവിടെ നിന്നില്ല. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങക്ക്. അയ്യോ അയ്യോ അയ്യോ, പണം തന്നെ കൊല്ലോ. മിന്നോ നോമ്പ് തുറക്കാൻ വേണ്ടി കൊണ്ട് വെച്ചേ, ഓടി വന്ന് എടുത്തിട്ട് ഓടിയോള്. നീ എവിടേക്കാണ്? നീ എവിടേക്കാണ്? എവിടേക്കാണ്? വെള്ളി പാസോ ഒരു ഭാഗത്ത് ഒതുങ്ങി ഒതുങ്ങി നിന്നൂടെ, ഒതുങ്ങി നിന്നൂടെ. ഹാ, അതൊന്നും തെരിഞ്ഞാൻ പോയി വിളിച്ചിട്ട് വരികയാണ് എവിടെയൊക്കെ. ഓടെ ഓടെ ആ അതിനെയും കൂട്ടിട്ട് വരുന്നു പോയിട്ട്. എന്നാ എന്നാ വരുന്നു, എന്നാ എന്നാ എടുത്തിട്ട് ഓടിക്കോ. അങ്ങനെ സൂ ആണ്, സൂ അല്ലേ ഇല്ല പിന്നോ. നോമ്പൊക്കെ തുറന്നു, ഞങ്ങളിനി പന്തലൊന്ന് കാണാൻ പോവാണ്. ഇത്രയും കാലം പടക്കം എന്താന്ന് കണ്ടിട്ടില്ല ഞങ്ങള്. അപ്പൊ എന്തായാലും പന്തലിടയ്ക്ക് കാണാൻ പോകും കേട്ടോ. കഴിഞ്ഞ വർഷം പോയില്ലേ കൊറോണ അല്ലേ പിന്നെ. അതില് ചില്ലില്ല, ആരെങ്കിലും അടുത്തൂടെ വന്നാ മുള്ള വരുന്ന മേലെ കൊടുത്തു വാച്ചിന്റെ. ചില്ലില്ല റോസ് ഗോൾഡിന്റെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് വാച്ചാണ്. അതുകൊണ്ട്
ഗൈസ് ഇവിടെ വെളുത്തത് ഞാൻ മാത്രമേ ഉള്ളൂ, സോ എന്നെ മാത്രമേ കാണുള്ളൂ. വണ്ടിയിൽ എണ്ണയുണ്ടോ നോക്കാം. ഇത് തെന്മാറ ദേശം, അതെ നടക്ക്. ശോഭൻ പന്തലിൽ ഒന്നും ചന്തം കാണില്ല മൊബൈലില്. കോരുമിട്ടായി വേണോ? ഇത് മുട്ടയോ? രണ്ടും കൂടെ വഴക്ക് കൂടുന്നു. ഗോപുരത്തിന് വാങ്ങി എന്നാ ചില്ലറ അന്നാ പിന്നെ നമ്മളങ്ങനെ തിരിച്ചിരിക്കുക കേട്ടോ. കുട്ടപ്പനെ വിളിക്കാണ്. കുട്ടപ്പനെ വാടപ്പണ്ണേ.